ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഃ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ അധ്യായം 5 ശ്രീ നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങളില് ലാസ്റ്റ് ശ്ലോകങ്ങളിലേക്ക് കടക്കാണെന്ന്. ശ്ലോകം 38, 39, 40 അല്ലെ എടുക്കാനുള്ളത്. 37 വരെ എടുത്തില്ലേ? അതെ. എന്താണ് നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടതുണ്ടായിരുന്നത്? ഇന്നലെ നമ്മൾ 2 ശ്ലോകം എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ, 36, 37. അതിലെന്താ പറഞ്ഞത്? ഭഗവാനെ നമസ്കരിക്കുക. ഭഗവാനും ഓം നമോ ഭഗവതേ തുഭ്യം അല്ലെ. അതായത് എന്താ പറഞ്ഞത്? 36-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ആജ്ഞകൾ അനുസരിക്കുക. ആജ്ഞകൾ അനുസരിച്ച് കർത്തവ്യം നിർവഹിക്കുന്നവർ ഭഗവാന്റെ നാമം ജപിക്കുക, സ്മരിക്കുക. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ഭഗവാന്റെ ആജ്ഞ പ്രകാരം നമ്മൾ കർത്തവ്യങ്ങളൊക്കെ നിർവഹിക്കുകയാണെങ്കിൽ നമുക്ക് നിരന്തരം ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാന്റെ ഗുണങ്ങളും നാമങ്ങളൊക്കെ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഏത് ശ്ലോകത്തിൽ പറഞ്ഞത്? 36-ാമത്തില് പറഞ്ഞു തന്നത്. 7-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ പൂർണ്ണാംശങ്ങള്, ഭഗവാന്റെ പൂർണ്ണാംശങ്ങളെ കുറിച്ച് പറഞ്ഞു. നമുക്കും ജപിക്കാം, ഭഗവാനെ കുറിച്ച് നമുക്കും ജപിക്കാം എന്നാണ് ആ 37-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത് അല്ലെ. പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംകർഷണൻ, വാസുദേവൻ അവരോടൊപ്പം നമുക്കും ഭഗവാന്റെ മഹാത്മ്യങ്ങളെ ജപിക്കാമെന്നാണ് ഇതിൽ പറഞ്ഞത്. 37-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ശ്ലോക നമ്പർ 38. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മൂർത്യാഭിധാനേന മന്ത്രമൂർത്തിമൂർത്തിദം യജതേ യജ്ഞപുരുഷം സാ സമ്യക് ദർശനാ പുമാൻ. ഇത് മൂർത്യാഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സാ സമ്യക് ദർശനാ പുമാൻ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ ദേവായ സമ്യക് ദർശന ഹരേ കൃഷ്ണ മൂർത്തിഷിതാനേന മന്ത്രമൂർത്തിജതേ യജ്ഞപുരുഷം ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഇതി പ്രകാരം മൂർത്തി പ്രതിരൂപം അഭിധാനേന ശബ്ദത്തിൽ, മന്ത്ര മൂർത്തി അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപം അമൂർത്തികം ഭൗതിക രൂപമില്ലാത്ത ഭഗവാൻ, യജതേ ആരാധിക്കുക, യജ്ഞ വിഷ്ണു, പുരുഷം പരമദിവ്യോത്തമ പുരുഷൻ, സ അദ്ദേഹം ഏകനായി, സമ്യക് ഉചിതമായി, ദർശനക്ഷമമായ ഒരുവൻ, പുമാൻ വ്യക്തി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്രകാരം ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്തിൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. ഇപ്പൊ ഇവിടെ ആരാ പറയുന്നത്? ഭഗവാന്, ഭൗതിക രൂപമില്ലാത്ത ഭഗവാന്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് അതീന്ദ്രിയമായ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാണ് യഥാർത്ഥ ദാർശനികം. നോക്കാം നമുക്ക് ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക ഘടകങ്ങളാണ് നമ്മുടെ നിലവിലുള്ള ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഭൗതിക ഘടകങ്ങൾ കൊണ്ടാണ് നമ്മുടെ നിലവിലുള്ള ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആകയാൽ ഭഗവാൻ വിഷ്ണുവിന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ അവ അപൂർണങ്ങളാണ്. ആകയാൽ ജപം എന്ന അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദ പ്രതിരൂപത്താൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. നമ്മുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ വ്യാപ്തിക്ക് അതീതമായ ഏതൊന്നിനെയും പൂർണ്ണമായും ഹരേ കൃഷ്ണ. നമ്മുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ വ്യാപ്തിക്ക് അതീതമായ ഏതൊന്നിനെയും പൂർണ്ണമായും ശബ്ദ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. വിദൂര സ്ഥലത്തു നിന്നും ഒരു വ്യക്തി പ്രക്ഷേപണം ചെയ്യുന്ന ശബ്ദത്തെ യാഥാർത്ഥ്യമായി അനുഭവിച്ച് ഗ്രഹിക്കാം. ഭൗതികമായി ഇത് സാധ്യമെങ്കിൽ ആത്മീയമായി എന്തുകൊണ്ടില്ല? ഈ പരിജ്ഞാനം സന്ദിഗ്ധമായ അകർത്ര പരിജ്ഞാനമല്ല. ഇത് പരമാർത്ഥത്തിൽ നിത്യത, പരമാനന്ദം, ജ്ഞാനം എന്നിവയുടെ ശുദ്ധരൂപം ആവിഷ്ടമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പരിജ്ഞാനമാണ്. ഭൗതിക ഘടകങ്ങൾ കൊണ്ടാണ് നമ്മുടെ നിലവിലുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഭൗതികമായ ഘടകങ്ങളെല്ലാം കൊണ്ടാണ്. ആകയാൽ ഭഗവാൻ വിഷ്ണുവിനെ അതീന്ദ്രിയ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ അവ അപൂർണമാണ്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ളതാണ്. ആകയാൽ ജപം എന്ന അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദ പ്രതിരൂപത്താൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്? ജപം, നാമജപം എന്ന അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദത്തിന്റെ പ്രതിരൂപത്തിലാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്. നമ്മുടെ അപൂർണമായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ വ്യാപ്തിക്ക് അതീതമായ ഏതൊന്നിനെയും പൂർണ്ണമായും ശബ്ദ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധ്യമാകുന്നു. എന്താ ഇവിടെ പറയുന്നത്? നമ്മുടെ അപൂർണമായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ പ്രാപ്തിക്ക് അതീതമായ ഏതൊന്നിനെയും നമുക്ക് എങ്ങനെ സാധിക്കും? പൂർണ്ണമായും ശബ്ദത്തിന്റെ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. വിദൂര സ്ഥലത്തു നിന്നും ഒരു വ്യക്തി പ്രക്ഷേപണം ചെയ്യുന്ന ശബ്ദത്തെ യഥാർത്ഥ്യമായി അനുഭവിച്ച് ഗ്രഹിക്കാം. ഭൗതികമായി ഇത് സാധ്യമെങ്കിൽ ആത്മീയമായി എന്തുകൊണ്ടില്ല? അപ്പൊ ചോദിക്കുന്നത് എന്താണ്? വിദൂര സ്ഥലത്തു നിന്ന് ഒരു വ്യക്തി പ്രക്ഷേപണം ചെയ്യുന്ന ശബ്ദത്തെ യാഥാർത്ഥ്യമായിട്ട് അനുഭവിക്കാനായിട്ട് നമുക്ക് ഭൗതികമായിട്ട് സാധ്യമാണെങ്കിൽ ആത്മീയമായി എന്തുകൊണ്ട് സാധിക്കില്ല? ഈ പരിജ്ഞാനം സന്ദിഗ്ധമായ അകർത്ര പരിജ്ഞാനമല്ല. ഇത് പരമാർത്ഥത്തിൽ നിത്യത, പരമാനന്ദം, ജ്ഞാനം എന്നിവയുടെ ശുദ്ധരൂപം ആവിഷ്ടമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പരിജ്ഞാനമാണ്. ഇത് എന്തെന്ന് പറഞ്ഞത്? ഒരു അകർത്ര പരിജ്ഞാനമല്ല. ഈ പരിജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാന്റെ അതീന്ദ്രിയമായ പരിജ്ഞാനമാണെന്ന് പറയണത്. ഈ ഒരു പരിജ്ഞാനം സന്ദിഗ്ധമായ അകൃത പരിജ്ഞാനമല്ല. ഇത് പരമാർത്ഥത്തില് നിത്യത, പരമാനന്ദം, ജ്ഞാനം എന്നിവയുടെ ശുദ്ധരൂപം ആവിഷ്ടമായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയമായ ഒരു പരിജ്ഞാനമാണിത്. സംസ്കൃത പരകോശമായ
അമരകോശത്തിൽ സംസ്കൃത പദകോശമായ അമരകോശത്തിൽ മൂർത്തി എന്ന പദത്തിന് രൂപം, ദുഷ്കരത്വം എന്നിങ്ങനെ 2 തരം അർത്ഥങ്ങളുണ്ട്. ആകയാൽ ആചാര്യ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അമൂർത്തികം എന്ന പദത്തിന് ദുഷ്കരത്വരഹിതം എന്ന അർത്ഥത്തോടെ വിശദമാക്കി. ദിവ്യമന്ത്ര ജപത്താലും അഥവാ അതീന്ദ്രിയ ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ച നമ്മുടെ യഥാർത്ഥ ആത്മീയ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും അനുഭവ വേദ്യമാകുന്നു. അത്തരം അതീന്ദ്രിയ ശബ്ദത്തെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ സുതാര കർത്തൃത്വത്തിൽ നിന്നും സ്വീകരിക്കണമെന്ന് മാത്രമല്ല, ആത്മീയ ആചാര്യന്റെ നിർദ്ദേശാനുസരണം ജപം പരിശീലിക്കുകയും വേണം. അത് ഉത്തരോത്തരമായി നമ്മെ ഭഗവത് സമീപത്തേക്ക് നയിക്കുന്നു. പ്രാമാണികവും അംഗീകൃതവുമായ ഈ ആരാധനാ രീതി പാഞ്ചരാത്രിക സമ്പ്രദായത്തിലും അനുശാസിക്കുന്നു. അതീന്ദ്രിയ ഭക്തിരസേവനത്തിന്റെ അത്യന്തം പ്രാമാണികമായ ധർമ്മസംഹിതയാണ് പാഞ്ചരാത്രിക സമ്പ്രദായം. അത്തരം ധർമ്മസംഹിതയുടെ സഹായമില്ലാതെ ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. സംസ്കൃത പദകോശമായ അമരകോശത്തില് മൂർത്തി എന്ന പദത്തിന് രൂപം, ദുഷ്കരത്വം എന്നിങ്ങനെ 2 അർത്ഥങ്ങള് ഉണ്ട്. ആകയാൽ ആചാര്യ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അമൂർത്തികം എന്ന പദത്തിന് ദുഷ്കരത്വരഹിതം എന്ന അർത്ഥത്തോടെ വിശദമാക്കി. ദിവ്യമന്ത്ര ജപത്താലും അഥവാ അതീന്ദ്രിയ ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ച നമ്മുടെ യഥാർത്ഥ ആത്മീയ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും അനുഭവവേദ്യമാകുന്നു. ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല, ദിവ്യമായിട്ടുള്ള മന്ത്രജപത്താലും അല്ലെങ്കിൽ അതീന്ദ്രിയ ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ചിട്ടുള്ള നമ്മുടെ യഥാർത്ഥ ആത്മീയ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അത്തരം അതീന്ദ്രിയ ശബ്ദത്തെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ സുതാര്യ കർത്തൃത്വത്തിൽ നിന്നും സ്വീകരിക്കണമെന്ന് മാത്രമല്ല, ആത്മീയ ആചാര്യന്റെ നിർദ്ദേശാനുസരണം ജപം പരിശീലിക്കുകയും വേണം. അപ്പോ ഇത്തരത്തില് നമ്മൾ ആ ദിവ്യ ജപം എങ്ങനെയാണ് പറയുന്നത്, ആ അതീന്ദ്രിയമായ ശബ്ദത്തെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? ഒരു ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ കർത്തൃത്വത്തിൽ വേണം അത് സ്വീകരിക്കേണ്ടത്. മാത്രമല്ല, ആ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശാനുസരണമായിരിക്കണം നമ്മൾ ജപം പരിശീലിക്കേണ്ടത്. ഇത് ഉത്തരോത്തരമായി നമ്മെ ഭഗവത് സമീപത്തേക്ക് നയിക്കുന്നു. ഇത് നമ്മളെ ഭഗവാന്റെ സമീപത്തേക്ക് നയിക്കുന്നതാണ്. പ്രാമാണികവും അംഗീകൃതവുമായി ഈ ആരാധന രീതി പാഞ്ചരാത്രിക സമ്പ്രദായത്തിലും അനുശാസിക്കുന്നുണ്ട്. അപ്പൊ വൈഷ്ണവര് പിന്തുടരുന്ന ഒരു ഇതാണല്ലേ പഞ്ചരാത്രിക വിധി എന്ന് പറയുന്നത്. ആ പഞ്ചരാത്രിക സമ്പ്രദായത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ അതീന്ദ്രിയ ഭക്തിരസേവനത്തിന്റെ അത്യന്തം പ്രാമാണികമായ ധർമ്മസംഹിതയാണ് പാഞ്ചരാത്രിക സമ്പ്രദായം. ഭക്തിരസേവനത്തിന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഭക്തിരസേവനത്തിന്റെ അത്യന്തം പ്രാമാണികമായിട്ടുള്ള ഒരു ധർമ്മസംഹിതയാണ് എന്ത്? പാഞ്ചരാത്രിക സമ്പ്രദായം എന്ന് പറയുന്നത്. അത്തരം ധർമ്മസംഹിതയുടെ സഹായമില്ലാതെ ഭഗവാനെ സമീപിക്കാനായിട്ട് സാധ്യമല്ല. ശുഷ്കമായ ദാർശനിക ഊഹാപോഹങ്ങളാലും സാധ്യമല്ല. ഈ കലിയുഗത്തിൽ പാഞ്ചരാത്രിക സമ്പ്രദായം പ്രായോഗികവും ഉചിതവുമാകുന്നു. ഈ ആധുനിക യുഗത്തിൽ പഞ്ചരാത്രം വേദാന്തത്തെ അപേക്ഷിച്ച് അധികതരമായി അതീവ ഗൗരവമുള്ളതാകുന്നു. അപ്പൊ ശുഷ്കമായിട്ടുള്ള ദാർശനിക ഊഹാപോഹങ്ങളെ കൊണ്ടൊന്നും എന്ത് സാധ്യമല്ല, ഇത് സാധ്യമല്ല. ഈ കലഹയുഗത്തില് എന്താ പറയണത്? പാഞ്ചരാത്രിക സമ്പ്രദായം പ്രായോഗികവും ഉചിതവുമായിട്ടുള്ളതാണ് എന്ത്? പാഞ്ചരാത്രിക സമ്പ്രദായം. ഈ ആധുനിക യുഗത്തില് പഞ്ചരാത്രം വേദാന്തത്തെ അപേക്ഷിച്ച് അധികതരമായി അതീവ ഗൗരവമുള്ളതാകുന്നു. അപ്പൊ വേദങ്ങളെക്കാളും കൂടുതൽ ഗൗരവമുള്ളതായിട്ട് ഈ യുഗത്തിൽ കാണുന്നത് എന്താണ്? പാഞ്ചരാത്ര വിധികളാണെന്ന് പറയാം. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ എന്താ പറയണത്? നാമജപത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നാമജപത്തിലൂടെ നമുക്ക് എന്ത് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് പറയാണ്. ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ശബ്ദപ്രതിരൂപത്താൽ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധ്യമാകുന്നു എന്ന് നമുക്ക് ഭാഗവതത്തിലൂടെ പറയാണ്. അപ്പൊ അതിന് പറയുന്നത് എന്താണ്? ഒരു ആത്മീയ ആചാര്യന്റെ, ഉത്തമ വിശ്വാസയോഗ്യനായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യന്റെ കർത്തൃത്വത്തിൽ നമ്മള് ആ നിർദ്ദേശാനുസരണം ജപം പരിശീലിക്കുകയും എന്ത് വേണം? അത് സ്വീകരിക്കുകയും വേണം. ആ ശബ്ദത്തെ സ്വീകരിക്കുകയും വേണമെന്ന് 38ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. 39ാമത്തെ ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. ഇമാം സ്വനിഗമം ബ്രഹ്മൻ നേവേദ്യ മതനുഷ്ഠിതം
ബ്രഹ്മൻ അവേദ്യ ബ്രഹ്മൻ നവേദ്യ മതനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ ഇമം സുനിഗമം ബ്രഹ്മൻ അവേദ്യ മതനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വാസുദേവായ സുനിഗമം ജ്ഞാനമൈശ്വര്യം കേശവഃ. മം സുനിമകം നവേദ്യമതനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ. അവേദ്യമതനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ച കേശവ. ഇമം ഇപ്രകാരം സ്വനിഗമം പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിക്കുന്ന രഹസ്യ വൈദിക ജ്ഞാനം ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ, അതായത് വ്യാസദേവൻ, അവേദ്യ അതിനെ നന്നായി അറിഞ്ഞുകൊണ്ട്, മത് എന്നാൽ, അനുഷ്ഠിതം അനുഷ്ഠിച്ചു, അദാത് എനിക്ക് സമ്മാനിക്കപ്പെട്ടു, മേ ഞാൻ, ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം, ഐശ്വര്യം സ്വസ്മിൻ വ്യക്തിപരം, ഭാവം ഗാഠമായ പ്രതിപത്തിയും സ്നേഹവും, ച കൂടെ, കേശവ ഭഗവാൻ കൃഷ്ണൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം മാധവജി അതിലെ അനുഷ്ഠിതം എന്നുള്ളത് അനുഷ്ഠിതം എന്നാണ് കിടക്കുന്നത്. അപ്പൊ അത് തെറ്റിയതാണ്. അനുഷ്ഠിതമല്ല, അനുഷ്ഠിതം ആണ്. അനുഷ്ഠിതമാണത്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം. അല്ലയോ ബ്രാഹ്മണ, ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തരാവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ പ്രഥമമായി ഞാൻ സമ്മാനിതനായി, അനന്തരം ആത്മീയ ധനസമൃദ്ധിയാലും പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുത സേവനത്താലും സമ്മാനിതനായി. ഇവിടെ എന്താ പറയണത്? അല്ലയോ ബ്രാഹ്മണ. ആര് പറയാണ് ഇവിടെ? നാരദ മഹർഷി പറയാണ് അല്ലെ. നാരദ മഹർഷി ആരോട് പറയാണ്? വ്യാസമഹർഷിയോട് പറയാണ്. അല്ലയോ ബ്രാഹ്മണ, ഇപ്രകാരം എന്താ പറഞ്ഞത്? വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തരാവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ പ്രഥമമായി ഞാൻ സമ്മാനിതനായി എന്ന് പറയാണ്. അപ്പൊ ആദ്യം തന്നെ എന്താ പറയണത്? വേദങ്ങളില് പറഞ്ഞിരിക്കുന്ന ആ അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച്, അതീന്ദ്രിയ ജ്ഞാനം എനിക്ക് കിട്ടി. പിന്നീടോ അനന്തരം ആത്മീയമായ ധനസമൃദ്ധി, പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുത സേവനത്താലും സമ്മാനിതനായി. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ എന്താ പറയുന്ന, നാരദ മഹർഷി എന്താ പറഞ്ഞ, എന്ത് കിട്ടിയെന്നാ പറയണത്? നാരദ മഹർഷിക്ക് ആദ്യം എന്ത് നൽകി? അതീന്ദ്രിയ ഭഗവത് ജ്ഞാനം സമ്മാനം കിട്ടി. അതിനുശേഷം ആത്മീയ ധനസമൃദ്ധി കിട്ടി. പിന്നീട് ഭക്തിയുടെ സേവനത്താൽ, ഭഗവാന്റെ ഉറ്റ ഭക്തിയുടെ സേവനത്താലും സമ്മാനിതനായി. ഇവിടെ ലാസ്റ്റത്തെ ഇതിൽ പറഞ്ഞു വരാണ് നാരദ മഹർഷി. നമുക്കറിയാം ഏതോ 23ാമത്തെ ശ്ലോകം തൊട്ട് നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തെ കുറിച്ച് പറയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ലാസ്റ്റിൽ ഇപ്പൊ പറയാണ്, നാരദ മഹർഷിക്ക് ആ ഒരു സേവനത്തിലൂടെ എന്തൊക്കെ കിട്ടിയത്? അല്ലയോ ബ്രാഹ്മണ, ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തരമായി ആവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ ആദ്യമായിട്ട് ഞാൻ സമ്മാനിതനായി. അപ്പൊ ആദ്യമായിട്ട് എനിക്ക് അതീന്ദ്രിയമായ ഭഗവത് ജ്ഞാനം നൽകി. പിന്നീട് അനന്തരം ആത്മീയ ധനസമൃദ്ധി, പിന്നെ ഭഗവാന്റെ ഉറ്റ പ്രേമയുത സേവനത്താലും ഞാൻ സമ്മാനിതനായി എന്ന് നാരദ മഹർഷിയുടെ പറയാണ്. ഭാവാർത്ഥം. അതീന്ദ്രിയ ശബ്ദ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദം സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും അഭിന്നമാണ്. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള പരിപൂർണ ഉചിത മാർഗമാണിത്. ഭൗതിക തത്വങ്ങളുടെ, അതായത് 10 തരം അപരാധരഹിതമായ അത്തരം ശുദ്ധ ഭഗവത് സമ്പർക്കത്താൽ അതീന്ദ്രിയ രാജ്യത്തിലെ ഭഗവത് അസ്തിത്വം ഉൾപ്പെടെയുള്ള വേദസാഹിത്യങ്ങളുടെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കുന്നതിനായി ഭൗതിക പദവിക്ക് ഉപരിയായി ഭക്തൻ ഉത്ഥാനം ചെയ്യുന്നു. അപ്പൊ അതീന്ദ്രിയ ശബ്ദ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദം സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും അഭിന്നമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് അതീന്ദ്രിയമായ ശബ്ദ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദം സമ്പൂർണ്ണ ആത്മാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും എന്തല്ല?
വിഭിന്നമല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? ഭഗവാന്റെ നാമം, ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംഭാഷണം ശബ്ദ സംപ്രേഷണത്താല് ഭഗവാനുമായുള്ള ഹൃദയ സംവാദവും സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് അഭിന്നമാണ്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് എന്തില്ല? വ്യത്യാസമില്ല. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള പരിപൂർണമായ ഉചിത മാർഗമാണിത്. ഭൗതിക തത്വങ്ങളുടെ അപരാധരഹിതമായ ഇത്തരം ശുദ്ധ സമ്പർക്കത്താൽ അതീന്ദ്രിയ രാജ്യത്തിലെ ഭഗവത് അസ്തിത്വം ഉൾപ്പെടെയുള്ള വേദസാഹിത്യങ്ങളുടെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കുന്നതിനായി ഭൗതിക പദവിക്കുപരിയായി ഭക്തൻ ഉത്ഥാനം ചെയ്യുന്നു. അപ്പോ ഇതിലൂടെ നമുക്ക് എന്താ സാധിക്കുന്നത്? ഭഗവാന്റെ നാമം ഉരുവിടുന്നതിലൂടെ നമുക്ക് അതീന്ദ്രിയ രാജ്യത്തിലെ ഭഗവത് അസ്തിത്വം ഉൾപ്പെടെയുള്ള വേദസാഹിത്യങ്ങളുടെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കുന്നതിനായിട്ട് ഭൗതിക പദവിക്ക് ഉപരിയായിട്ട് ഭക്തൻ ഉയർത്തപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികതയിൽ നിന്ന് ഉയർത്തപ്പെടാണ്, ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടാണ് ചെയ്യുന്നത്. ഭഗവാനിലും ആത്മീയ ആചാര്യനിലും ഇരുവരിലും സ്ഥിരപ്രതിഷ്ഠനായ വിശ്വാസമുള്ള ഒരാൾക്ക് ഭഗവാന്റെ അനന്യത ഉത്തരോത്തമമായി ഭഗവാൻ ദൃശ്യമാക്കുന്നു. അപ്പൊ ഭഗവാനിലും ആത്മീയ ആചാര്യനിലും, അതായത് ഇരുവരിലും പ്രതിഷ്ഠിതമായിട്ടുള്ള വിശ്വാസമുള്ള ഒരാൾക്ക് ഭഗവാന്റെ അനന്യത ഉത്തരോത്തമമായി ഭഗവാൻ ദൃശ്യമാക്കുന്നു. അനന്തരം ഭക്തൻ നിർലോഭമായ 8 തരം വിഭൂതികളാൽ സമ്മാനിതനാകുന്നു. സർവോപരി ഭഗവാന്റെ പരമരഹസ്യ പാർഷദരിൽ ഒരാളായി ഭക്തനെ അംഗീകരിക്കുകയും ആത്മീയ ആചാര്യന്റെ കർത്തൃകത്വത്തിൽ ഭഗവാന്റെ സവിശേഷ സേവനത്തിൽ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. അവനിൽ നിലീനമായ ദുർജ്ഞായ ശക്തികളുടെ പ്രദർശനത്തെ അപേക്ഷിച്ച് അധികതരമായി ഭഗവത് സേവനത്തിൽ ഒരു ശുദ്ധ ഭക്തൻ അതീവ തൽപരനാകുന്നു. ശ്രീ നാരദൻ ഇവയൊക്കെ വിശദീകരിച്ചത് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്രകാരം ഭഗവാന്റെ ശബ്ദ ചിത്രീകരണ ജപ പ്രക്രിയയുടെ പരിപൂർണ സാക്ഷാത്കാരത്താൽ ശ്രീ നാരദൻ പ്രാപ്തമാക്കിയ ഈ സർവവിധ സുകരതയും ഒരു ഭക്തന് നേടാൻ സാധ്യമാണ്. ശിഷ്യ പരമ്പരാ ശ്രേണിയിൽ അവരോഹണം ചെയ്യപ്പെടുന്ന നാരദന്റെ പ്രതിനിധി മുഖേന സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ ശബ്ദ ജപത്തിന് ആർക്കും വിലക്കില്ല. കൂടെ പറഞ്ഞ ഭഗവാനിലും ആത്മീയ ആചാര്യനിലും ഇരുവരിലും സ്ഥിരപ്രതിഷ്ഠനായ വിശ്വാസമുള്ള ഒരാൾക്ക് ഭഗവാന്റെ അനന്യത ഉത്തരോത്തരമായിട്ട് ഭഗവാൻ ദൃശ്യമാക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള അവസരം ഭഗവാൻ നൽകാണ്, ഭഗവാൻ വെളിപ്പെടുത്തി തരാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭഗവാനില്, പിന്നെ ഭഗവാന്റെ ആ പ്രതിനിധിയായിട്ടുള്ള ആത്മീയ ആചാര്യനിലും വിശ്വാസമുള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. ഭഗവാൻ അത് വെളിപ്പെടുത്തി തരാണ് ചെയ്യുന്നത്. അനന്തരം ഭക്തൻ നിർലോഭമായ 8 തരം വിഭൂതികളാൽ സമ്മാനിതനാകുന്നു. അപ്പൊ ഭഗവാന് 8 തരത്തിലുള്ള വിഭൂതികള്, സിദ്ധികളൊക്കെ നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള സിദ്ധികളാൽ ഒരു ലെവലിലേക്ക് ഉയരാണ് ആ ഭക്തൻ. അപ്പൊ ആ ഭക്തന് വിഭൂതികളാൽ സമ്മാനിതനാകുന്നു. സർവോപരി ഭഗവാന്റെ പരമരഹസ്യ പാർഷദകരിൽ ഒരാളായി ഭക്തനെ അംഗീകരിക്കുകയും ആത്മീയ ആചാര്യന്റെ കർത്തൃകത്വത്തിൽ ഭഗവാന്റെ സവിശേഷ സേവനത്തിൽ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല എന്താ സംഭവിക്കുന്നത്? സർവോപരിയായിട്ട് ഭഗവാന്റെ പരമരഹസ്യ പാർഷദന്മാരിൽ ഒരാളായിട്ട് ആ ഭക്തനെ അംഗീകരിക്കുന്നു. മാത്രമല്ല ആത്മീയ ആചാര്യന്റെ കർത്തൃകത്വത്തില് ഭഗവാന്റെ സവിശേഷ സേവനത്തിന്റെ ചുമതലപ്പെടുത്തുകയും ചെയ്യും. ഇപ്പൊ ഭഗവാന് സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. അവനിൽ നിലീനമായ ദുർജ്ഞായ ശക്തികളുടെ പ്രദർശനത്തെ അപേക്ഷിച്ച് അധികതരമായി ഭഗവത് സേവനത്തിൽ ഒരു ശുദ്ധ ഭക്തൻ അതീവ താല്പരനാകുന്നു. ഇപ്പോ എന്താ സംഭവിക്കുന്നത്? ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് ആ ഭക്തൻ അതീവ താല്പരനായിട്ട് മാറാണ് ചെയ്യുന്നത്. ശ്രീ നാരദൻ ഇവയൊക്കെ വിശദീകരിച്ചത് സ്വന്തം അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പൊ നാരദ മഹർഷി ഇതൊക്കെ പറഞ്ഞത് സ്വന്തം അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്രകാരം ഭഗവാന്റെ ശബ്ദ ചിത്രീകരണ ജപ പ്രക്രിയയുടെ പരിപൂർണ സാക്ഷാത്കാരത്താൽ ശ്രീ നാരദൻ പ്രാപ്തമാക്കിയ ഈ സർവവിധ സുകരതയും ഒരു ഭക്തന് നേടാൻ സാധ്യമാണ്. അപ്പോ നാരദ മഹർഷി പ്രാപ്തമാക്കിയിട്ടുള്ള ഈ എന്താ പറയാ സുകരതയും ഒരു ഭക്തന് നേടാൻ സാധ്യമാണ്. എങ്ങനെയാണ് പ്രാപ്തമാക്കി എന്ന് പറയുന്നത്? ഭഗവാന്റെ ശബ്ദ ചിത്രീകരണ ജപ പ്രക്രിയയുടെ പരിപൂർണ സാക്ഷാത്കാരം കൊണ്ട്. ഭഗവാന്റെ ശബ്ദ ചിത്രീകരണ ജപ പ്രക്രിയ, അപ്പൊ നാമജപത്തിന്റെ ആ പരിപൂർണ സാക്ഷാത്കാരം കൊണ്ട്, ആ പ്രക്രിയയുടെ പരിപൂർണ സാക്ഷാത്കാരം കൊണ്ട് നാരദ മഹർഷി പ്രാപ്തമാക്കിയത് ഒരു ഭക്തനും നേടാൻ സാധ്യമാണ്. ശിഷ്യ പരമ്പരാ ശ്രേണിയിൽ അവരോഹണം ചെയ്യപ്പെടുന്ന നാരദന്റെ പ്രതിനിധി മുഖേന സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ ശബ്ദത്തിന്
ആർക്കും വിലക്കില്ല. അപ്പൊ നാരദന്റെ ശിഷ്യ പരമ്പര ശ്രേണിയിൽ അവരോഹണം ചെയ്യപ്പെടുന്ന നാരദന്റെ ഒരു പ്രതിനിധി മുഖേന സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ ജപത്തിന് ആർക്കും സാധ്യമല്ല. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഇപ്പോ നാരദന്റെ പ്രതിനിധി മുഖേന സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ നാമജപത്തിന് ആർക്കും വിലക്കില്ല എന്ന് പറയണം. അപ്പൊ ശിഷ്യ പരമ്പര ശ്രേണിയില് ആഹ്വാനം ചെയ്യപ്പെടുന്ന നാരദന്റെ ഒരു പ്രതിനിധി മുഖേന ആ ശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഒരു ആചാര്യൻ മുഖേന സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയമായ നാമജപത്തിന് ആർക്കും വിലക്കില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. त्वमप्यभद्रश्रुत विश्रुतं विभोः समाप्यते येन वितां बुभुत्सितं प्रख्याहि दुःखैर्मुहुरर्दिदात्मनां संक्लेशनिर्वाणमुष्यन्ति नान्यथा. त्वमप्यभद्राश्रुतविश्रुतं विभो समाप्यते येन वितां विपुल्सितं प्रख्याहि दुःखैर्मुहुरर्दिदात्मनां संक्लेशनिर्वाणमुष्यन्ति नान्यथा. ആഖ്യാക്കിനല്ലേ? ആഖ്യാക്കിന്റെ മൂന്നാമത്തെ ലൈൻ. ഓം നമോ ഭഗവതേ നമോ ഭഗവതേ വാസുദേവായ. തോം അങ്ങയുടെ ശ്രേഷ്ഠാത്മാവ് അപി അവണ്ണം അഭദ്ര വിപുലമായ ശ്രുത വേദസാഹിത്യങ്ങൾ വിശ്രുതം ശ്രവിച്ചു ഗ്രഹിച്ചതും വിഭോ സർവശക്തന്റെ സമാപ്യത്തെ സംതൃപ്തമാക്കി യേന ഏതിൽ വിതാം വിജ്ഞാനിയുടെ പുപുത്സിതം അതീന്ദ്രിയ ജ്ഞാനം അഭ്യസിക്കാൻ സദാ കാക്ഷിക്കുന്നവൻ പ്രഖ്യാഹി വിവരിക്കുക ദുഃഖേ ക്ലേശങ്ങളാൽ മുഹു നിരന്തരമായി അർദ്ദിത ആത്മാനം ദുരിതം അനുഭവിക്കുന്ന ജനസമൂഹം സംക്ലേശ ക്ലേശങ്ങൾ നിർവാണം ശമനം ഉശന്തിന നിർമുക്തമല്ല അന്യഥ മറ്റൊരു വിധത്തിലും. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആകയാൽ മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിനും അതേസമയം ഭൗതിക യാതനകൾ സദാ അനുഭവിക്കുന്ന സാമാന്യ ജനങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായി വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും അവിധ യാതനകളിൽ നിന്നും നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗവുമില്ല. ഇവിടുന്ന് പറഞ്ഞത് മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിനും അതേപോലെ തന്നെ ഭൗതികമായ യാതനകൾ സദാ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമാന്യ ജനങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായിട്ട് വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ചിട്ടുള്ള സർവശക്തനായിട്ടുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്താനും ഒപ്പം തന്നെ എന്താണ് പറഞ്ഞ ഭൗതിക യാതനകൾ അനുഭവിക്കുന്ന സാമാന്യ ജനങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായിട്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിക്കാനാണ് ഇവിടെ നാരദ മഹർഷി ആരോട് പറഞ്ഞത്?
വേദവ്യാസന്റെ അടുത്ത് വ്യാസദേവന്റെ അടുത്ത് പറയുന്നത്. അവിധം യാതനകളിൽ നിന്ന് നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗ്ഗം. അപ്പൊ ഇത്തരത്തിലുള്ള യാതനകളിൽ നിന്ന്, ഈ ഭൗതികമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാനായിട്ട്, മോചനം നേടാനായിട്ട് വേറെ യാതൊരു മാർഗവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭാഗവതം ശ്രവിക്കുന്നതിന്റെ ഗുണങ്ങളാണ് പറയുന്നത്. അതായത് നമ്മൾ എന്താ പറഞ്ഞത്, സദാ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ ആ ദുരിതത്തിൽ നിന്ന് ലഘൂകരിക്കാനായിട്ട് എന്ത് സാധിക്കും? അതേപോലെ തന്നെ പണ്ഡിതന്മാരുടെ അഭിലാഷങ്ങൾ സംതൃപ്തിപ്പെടുത്താനും എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിക്കാനും പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്, അവിധം യാതനകളിൽ നിന്ന് നിർമുക്തമാകാനായിട്ട് വേറെ യാതൊരു മാർഗവുമില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക പ്രവർത്തനങ്ങളുടെ സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള പ്രഥമ പരിഹാരം പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ മാഹാത്മ്യങ്ങളെ അതിവിപുലമായി പ്രക്ഷേപണം നടത്തുകയാണെന്ന് ശ്രീ നാരദ മുനി പ്രായോഗിക അനുഭവത്തിൽ സ്പഷ്ടമായി ഉറപ്പിച്ചു പ്രസ്താവിക്കുന്നു. 4 വിഭാഗം സ്വഭാവശുദ്ധിയുള്ള നല്ല മനുഷ്യരും 4 വിഭാഗം ദുഷിച്ച മനുഷ്യരുമുണ്ട്. സർവശക്തനായ ഭഗവാന്റെ പ്രാമാണിക്യത്തെ ഈ 4 വിഭാഗം നല്ല മനുഷ്യർ അംഗീകരിക്കുന്നു. അനന്തരം അത്തരത്തിലുള്ള നല്ല മനുഷ്യർ വിഷമഘട്ടത്തിലാകുമ്പോൾ, ധനം ആവശ്യമായി വരുമ്പോൾ, ജ്ഞാനത്തിൽ വികാസം പ്രാപിക്കുമ്പോൾ, അധികതരമായി ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ ജിജ്ഞാസുവാകുമ്പോൾ അന്തർജ്ഞാനേന ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നു. ആകിയാൽ വ്യാസദേവൻ നേരത്തെ തന്നെ പ്രാപ്തമാക്കിയ അപരിമിതമായ വേദവിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനത്തെ വിസ്തൃതമായി പ്രക്ഷേപിക്കാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിക്കുന്നു. അപ്പൊ ഭൗതിക പ്രവർത്തനങ്ങളുടെ സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള പ്രഥമ പരിഹാരം എന്താണ്? ഭഗവാന്റെ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ അതിവിപുലമായി പ്രക്ഷേപണം നടത്തുക എന്നുള്ളതാണെന്ന് നാരദമുനി പ്രായോഗിക അനുഭവത്തിൽ സ്പഷ്ടമായിട്ട്, നാരദമുനിയുടെ അഭിപ്രായത്തിൽ തന്നെ പ്രായോഗികമായിട്ടുള്ള അനുഭവത്തിലൂടെ സ്പഷ്ടമായിട്ട് ഉറപ്പിച്ചു പറയാണ് ഇവിടെ. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വിപുലമായിട്ട് പ്രക്ഷേപണം നടത്താനായിട്ട് 4 വിഭാഗം നമുക്കറിയാം. സുകൃതികളും ദുഷ്കൃതികളും ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. 4 സുകൃതികളുണ്ട്, 4 ദുഷ്കൃതികളുണ്ട്. ദുഷ്കൃതികള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. പക്ഷെ 4 സുകൃതികൾ എന്ന് പറയുന്നത് എന്താണ്? ദുഃഖം വരുമ്പോ എന്താണ്? അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. അതായത് ദുഃഖം വരുമ്പോ, ധനം ആവശ്യം വരുമ്പോ, അതല്ലെങ്കിൽ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ജിജ്ഞാസു, അല്ലെങ്കിൽ എന്താണ്? ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോ ജ്ഞാനി. അങ്ങനെ 4 തരത്തിൽ ഭഗവാനെ അഭയം പ്രാപിക്കുന്നവരാണ്. ആകയാൽ വ്യാസദേവൻ നേരത്തെ തന്നെ പ്രാപ്തമാക്കിയ അപരിമിതമായ വേദവിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനത്തെ വിസ്തൃതമായി പ്രക്ഷേപിക്കാൻ ശ്രീ നാരദൻ വ്യാസദേവൻ ഉപദേശിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാസമഹർഷിയോട് പറയാണ്, താങ്കള് കരസ്ഥമാക്കിയിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള വേദവിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തില് എന്ത് ചെയ്യാൻ? വിസ്തൃതമായിട്ട് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് പ്രക്ഷേപിക്കാനായിട്ട് നാരദ മഹർഷി വ്യാസദേവനെ ഉപദേശിക്കാണ്. ദുഷിത മനുഷ്യരിലും 4 വിഭാഗങ്ങളുണ്ട്. ഇനി 4 കൂട്ടര് ദുഷ്കൃതികളായിട്ടുള്ള 4 കൂട്ടര്. പുരോഗമനപരമായ ഫലോദിഷ്ട കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുകയും അപ്രകാരം അതിനോട് ചേർന്ന് വരുന്ന ക്ലേശങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നവർ. ഇന്ദ്രിയ സംതൃപ്തിക്കായി ദുർവൃത്തമായ പ്രവർത്തികൾ മാത്രം ശീലിക്കുകയും അതിനാൽ ഉളവാക്കുന്ന അനന്തര ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്നവർ. ഭൗതികമായ വിജ്ഞാനത്തിൽ പുരോഗമിച്ചവരും എന്നാൽ സർവശക്തനായ ഭഗവാന്റെ പ്രാമാണിക്യത്തെ അംഗീകരിക്കാൻ വേണ്ടത്ര വിവേകവും ഇല്ലാത്തവർ. പിന്നെ നാസ്തികർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങൾ. അപ്പൊ 4 ദുഷ്കൃതികളുണ്ട്. ഒന്ന്, പുരോഗമനപരമായ ഫലോദിഷ്ട കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുകയും അപ്രകാരം അതിനോട് ചേർന്ന് വരുന്ന ക്ലേശങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നവര്. രണ്ടാമത്തത്, ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ദുർവൃത്തമായ പ്രവർത്തികൾ മാത്രം ശീലിക്കുകയും അതിനാൽ ഉളവാക്കുന്ന അനന്തര ദുരിതം അനുഭവിക്കുന്നവര്. ഭൗതികമായ വിജ്ഞാനത്തിൽ പുരോഗമിച്ചു, പക്ഷെ എന്താണ്? ഭഗവാനെ അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ളവര്. പിന്നെ നാസ്തികര്. ഇപ്പൊ ഭൗതികമായിട്ട് പുരോഗമനം നേടിയവരാണ്, പക്ഷെ എന്താണ്? ഭഗവാന്റെ പ്രാമാണിക്യത്തെ അംഗീകരിക്കാൻ വേണ്ടത്ര വിവേകം അവർക്കില്ല. നാലാമത്തത് നാസ്തികർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങൾ. സ്വദേശീയപരമായി അവർ സദാ വിഷമതകളിലാണെങ്കിൽ തന്നെയും പൂർണ്ണമായി ഭഗവത് നാമത്തെ വെറുക്കുന്നു. ഒരു വിഷമങ്ങൾ അനുഭവിക്കണമെങ്കിലും അവർ എന്തിനെ വെറുക്കുന്നവരാണ്? നാമത്തെ, ഭഗവാന്റെ നാമത്തെ വെറുക്കുന്നവരാണ്. നല്ലതും ചീത്തയുമായി പറഞ്ഞ 8 വിഭാഗക്കാർക്കും നന്മ വരുത്തുന്നതിനായി ഭഗവത് മഹാത്മ്യങ്ങളെ വിശദമായി വർണ്ണിക്കുവാൻ ശ്രീ നാരദൻ വ്യാസദേവൻ ഉപദേശിച്ചു. അപ്പൊ ഈ പറഞ്ഞ 4 ദുഷ്കൃതികളും സുകൃതികളുമായിട്ടുള്ള 8 കൂട്ടര് അവർക്ക് നന്മ വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വിശദമായിട്ട് വർണ്ണിക്കാൻ നാരദ മഹർഷി വ്യാസദേവനെ ഉപദേശിച്ചു. ആകയാൽ ശ്രീമദ് ഭാഗവതം ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളെയോ അഥവാ സമ്പ്രദായത്തെയോ വിവക്ഷിക്കുന്നില്ല. സ്വക്ഷേമം
സമാധാനവും മനസമാധാനവും യഥാർത്ഥമായി അഭിലഷിക്കുന്ന ആത്മാർത്ഥമായൊരു ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അപ്പോ ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേകം ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒരു പ്രത്യേക സമ്പ്രദായത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല. എന്താണ്? സ്വന്തം ക്ഷേമവും മനസമാധാനവും യഥാർത്ഥമായിട്ട് അഭിലഷിക്കുന്ന ആത്മാർത്ഥതയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ശ്രീ വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ എന്ന ശ്രീമദ് ഭാഗവത പ്രഥമ സ്കന്ധം 5-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനങ്ങൾ ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा. हेलो राधे। हरे कृष्णा सर्व। ഹരേ കൃഷ്ണ മാതാജി. മാതാജി പഞ്ചരാത്രം എന്ന് പറഞ്ഞ ഒന്നുകൂടി പറയൂ. പഞ്ചരാത്രം തിഥി എന്ന് പറഞ്ഞ പഞ്ചരാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈഷ്ണവർ ഫോളോ ചെയ്യുന്ന എല്ലാ കുറെ നിയമ സംഹിതകളും ഒക്കെ ഉള്ളൊരു ഗ്രന്ഥം. അതാണ് പഞ്ചരാത്രം എന്ന് പറയുന്നത്. മാതാജി